ഗായ്സ്, അപ്പോൾ തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ നമ്മൾ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ RTO ഓഫീസിലേക്ക് പോയിട്ടുണ്ട്. എന്ത് കഥ അറിയില്ല. എന്തായാലും എന്ത് സംഭവം എന്തായി? വണ്ടി വിട്ടാ വണ്ടിന്റെ ചെറിയൊരു ഇതുണ്ടായി. അങ്ങനെ ആണ്ട് കൈ അവര് തടഞ്ഞു. കാരണം എന്ത് സംഭവം? എല്ലാം ക്ലിയർ അല്ല പേപ്പറല്ലോ. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ന്യൂഷൂസ് ബ്ലോഗ്. അപ്പോൾ നമ്മളെ കോയമ്പത്തൂർ ട്രിപ്പിന്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് പോവാ അല്ലേ? വാവ്, ദിസ് ഈസ് ബ്യൂട്ടിഫുൾ പ്ലേസ്. ഇത് ഞങ്ങൾ ഉള്ളത് എന്ന് വെച്ചാൽ അറിയില്ല, ഏതോ സ്ഥലം. അപ്പോൾ നമ്മൾ പാലക്കാട് ഏകദേശം എത്താനായിട്ടുണ്ട്. പാലക്കാട്ടേക്ക് ഇവിടുന്ന് ഏകദേശം പറഞ്ഞാൽ ഒരു 16 കിലോമീറ്റർ കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈഡ് നോക്കി അടുത്തോട്ട് നോക്കിയാൽ നല്ല കാടാണ്. കാടും പിന്നെ മലകളൊക്കെ ഇങ്ങനെ മഞ്ഞു മൂടി കിടക്കുന്ന നല്ല സ്ഥലം. ഇത് ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു പോകുമ്പോൾ AC ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു കുളിർമ കേൾക്കുന്നു. കുളിർമ ഒരു ആ ഒരു ഫീലിങ് അത് അറിയണമെങ്കിൽ ഇങ്ങനത്തെ ഈ വണ്ടിയിൽ തന്നെ ഇരിക്കണം. ഹൈറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ കാണുമ്പോൾ അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു ശരി ബഷീറെ? അബ്സല്യൂട്ട്ലി റൈറ്റ്. സാജി, എനിക്ക് എന്താ പറയാനുള്ളത്? അതന്നെ അല്ലേ, എന്തോ ഒരു ചെയ്യൽ തന്നെയല്ലേ നോക്കാം. ഇങ്ങനെ കാണാൻ ആ റോഡ് ഇപ്പൊ 2, 3 യോ മോനെ, ഇത് ഇവിടുന്ന് എടുത്തോട്ട് തന്നെ പോണ്ടേ? ഓ, ഇത് എടുത്തേക്കല്ലോ വന്നിട്ട് എത്തിയില്ല പറഞ്ഞ പോലെ. അപ്പൊ ഇത് ഈ റോഡിൽ തന്നെയാണ് ഒരിക്കൽ പോയത് അല്ലേ? ചെയ്യിച്ചല്ലോ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഡ്രൈവറുടെ പേരാണ് ബൾബർ. അങ്ങനെ ഇവിടെയുള്ള പാലക്കാടുള്ള നടപ്പാത ഉണ്ടാവും. ഇതേപോലെ റോഡും ഇതേപോലെ നടപ്പാതയെല്ലാം വന്നാൽ അതിന് ആക്സിഡന്റ് കുറയും അല്ലേ? നല്ല രസമായിരിക്കും അല്ലേ? കാണാനും ഒരു രസമില്ലേ? ഈ ആരും നടന്നിട്ടില്ല, അത് വെറുതെ കെട്ടിയെന്ന് തോന്നുന്നു. ഈ നാട്ടുകാർക്കേ വേണ്ട. അല്ല, നീല പറഞ്ഞ 11 കിലോമീറ്റർ പോകണം. വാളയാർ പോസ്റ്റിലേക്ക് അല്ല ചെക്ക് പോസ്റ്റിലേക്ക് പോന്നേ 11 കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്. അവോ ഇനി കണ്ടിട്ടാ പറഞ്ഞിട്ടാ കേട്ടിട്ടാന്ന് പറയണ്ട. ഇവിടെ HP ഗ്യാസിന്റെ ഇത് എന്തുള്ളത്? പ്ലാന്റ് ഉള്ളത് അല്ലേ? പ്ലാന്റ് ഉണ്ട്, HP ഗ്യാസിന്റെ പ്ലാന്റ് ഉണ്ട്. വേറെന്തിന്റെ പ്ലാന്റ് ഉള്ളത്? പിന്നെ പാർക്കിംഗ് ആണ്. ലോഡ് കിട്ടും വണ്ടി പാർക്കിംഗ്. ഇടല്ലേ? ലോറി ഓഫീസ് ഉണ്ട്. അങ്ങനെ അവിടെ ലോഡ് കിട്ടിച്ചാകുമ്പോ നെക്സ്റ്റ് ലോഡ് കിട്ടിച്ചാകുമ്പോ അത് ഇവിടെ പേ പാർക്കിംഗ് വൈകിട്ട് പാർക്കിംഗ്. എത്ര പൈസ മണിക്കൂറിനാ? വണ്ടി നോക്കിയിട്ട് എത്ര വീലിന് പാർക്കിംഗ്. അങ്ങനെ അല്ലേ?
നല്ല ചേലുള്ള സ്ഥലം അല്ലേ? എന്തെങ്കിലും ആയിക്കോട്ടെ. പാലക്കാട് എന്ന് പറഞ്ഞിട്ടാകുമ്പോൾ ഞാൻ വിചാരിച്ചിട്ട് ഇത്ര ചേലുണ്ടാവും. ഇത് നല്ല ചേലുണ്ട്. ഇത് പ്രകൃതി രമണീന്റെ എന്ത് രമണീയായിട്ടുള്ളതെല്ലാം വരുന്നത് ചേലുണ്ട്. ക്യാമറ അത് പണമുണ്ടോ? നമ്മ ബെൽറ്റ് ഇട്ടിട്ട് എന്ത് ഇട്ടിട്ടാ നമ്മക്ക് അടിക്കുന്നില്ല ക്യാമറ. അങ്ങനെ നമ്മൾ ടോൾ പ്ലാസയിലേക്ക് എത്തി. ടോൾ പ്ലാസ കഴിയുന്നുള്ളത് ടോൾ പ്ലാസ കഴിയുമ്പോൾ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് പറഞ്ഞ പോലെ അല്ലേ? നല്ല ചേലിന്റെ ഉണ്ട്. ഇനി ഗ്ലാസ് താത്തണോടാ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം നോക്കിയേ. ചാതി നല്ല ചേലുണ്ടോ? ഇല്ല എന്നെ കാണുന്നുണ്ട് പറഞ്ഞ പോലെ. ഞാനുണ്ടല്ലോ ഇവിടെ യോമ്മ ഊറ്റിട്ട് പോയിരുന്നോ? വേണ്ടാല എന്താ പൊങ്ങാത്ത ഗായ്സ്. അപ്പോൾ നമ്മളെ ടാഗിൽ പൈസ എത്തിയിട്ടില്ല. അവിടുന്ന് റീചാർജ് ചെയ്തിട്ടുണ്ട്, എത്തിയിട്ടില്ല. അപ്പോൾ എത്തിയ പാട് നമ്മൾ വിടും. ഒരു 10 മിനിറ്റ് പിടിക്കും. അപ്പോൾ ഇത് നാഷണൽ ഹൈവേസ് നോക്കിയേ. നല്ലൊരു ഇതും നല്ല വ്യൂ അല്ലേ? നല്ല ചേലുണ്ട് ഇവിടെ കാണാൻ. നല്ല പൂവെല്ലാം ഉണ്ട്. നോക്കിയേ, കൊണ്ടപ്പൂ, പണ്ടത്തെ കൊണ്ടപ്പൂവെല്ലാം ഉണ്ട്. നല്ല സ്ഥലം കാണാൻ ചേലുണ്ട്. ഇത് നമ്മളെ വണ്ടി കണ്ടിട്ടാൽ അറിയണ്ടോ? അപ്പം ഞമ്മ ടോൾ പ്ലാസന്ന് വിട്ട് ഇനി നമ്മ പോകേണ്ടത് ഇത് നമ്മളൊക്കെ വന്ന തന്നെ വണ്ടിയാ, നമ്മളെ കമ്പനീൻ്റെ അല്ല അല്ലേ? അവിടെ തന്നെ തോന്നുന്നു. ഇനി നമ്മ എവിടെ പോകേണ്ടത്? ഇനി അടുത്ത വാളയാർ ചെക്ക് പോസ്റ്റ്. കാറ് കണ്ടോ? ശരിയല്ലോ അല്ലേ? നല്ല റോഡും നല്ല കാലാവസ്ഥയും നല്ല ചേലുണ്ട്, നല്ല തണുപ്പ്. അപ്പൊ നമ്മ ബാലയാർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. പിന്നെ ചെക്ക് പോസ്റ്റിലേക്ക് ഇവിടെ തന്നെ പോലീസുകാരെ കുറിച്ച് ചെക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇത് മറ്റേ വണ്ടിയാണ്. നമ്മളെ നോക്കിയിട്ടോ വൈറ്റ് അപ്പൊ നമ്മൾ ചെക്ക് പോസ്റ്റിലേക്ക് എത്താൻ 1.7 കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, അപ്പൊ വാളയാർ ചെക്ക് പോസ്റ്റ് നമ്മൾ മറ്റേ ഇത് ലൈനില്ല അല്ലേ? ദിലീപ് വന്നിട്ട് സ്പിരിറ്റ് കെടുത്തുന്ന ആ ചെക്ക് പോസ്റ്റിലേക്ക് നമ്മളിപ്പോ എത്താനായി. അത്രേ ഉള്ളൂ, പറ്റേ ഉള്ളൂ. RTO ചെക്ക് പോസ്റ്റ്. കട എന്തോ കട വിൽപ്പന ട്രെയിന് പോന്നെ പാലക്കാട്ടേക്ക് പോകുന്ന ട്രെയിൻ തിരിച്ചു പോന്നെ. പാലക്കാട് നിന്ന് അങ്ങോട്ടേക്ക് വഴിയില്ലേടാ? അപ്പോ ഇല്ല തിരിച്ചു പോണ ട്രെയിൻ പോന്നാ ചെന്നൈക്ക് ഇല്ലെന്നേ. കട്ടല്ല
യെസ്. ഈ ചെറിയ കുറച്ച് ഫ്രണ്ട് കേട്ടോ. நாய் இருக்கு. நாய்க்கு என்ன வேலை இருக்கு இங்க? തമിഴ്നാട് ചെക്ക് പോസ്റ്റിലേക്ക് എത്തി. ഇത് കേരളാവാ? ഇല്ലപ്പ, തമിഴ്നാടാ. കേരളം എങ്ങനെ മുടിച്ചില്ലേ? അടിക്കുന്നു തോന്നുന്നു അവിടെ. വലിയ പച്ച ലോട്ടറി തന്നെയല്ലോ. എന്ത് കഥ? ഫുള്ള് ലോട്ടറി തന്നെ വെക്കുന്നത്. സേലം 183, ബംഗളൂരു 387, കോയമ്പത്തൂർ 25 കിലോമീറ്റർ. നമ്മ പോകേണ്ടത് കോയമ്പത്തൂർക്ക്. എங்கே വൈ? നമ്മ കുരങ്ങ് എങ്ക ഇருக்கு? കുരങ്ങ് இந்த பக்கம் இருந்தது. அதான் குரங்கும் குட்டிகள் எல்லாம் உண்டு. அதான் இங்க நல்ல நீர் இருக்கு. நீர், வயல், நல்ல സ്ഥലം. നല്ല ഇடம் നോക്കുക. തലയിൽ കൈ വെച്ചിട്ട് പോയിട്ടുണ്ട് പാവം. തമിഴ്നാട്ടിൽ വേറെ തന്നെ ഒരു രസമാണ് അല്ലേ? അപ്പം എനിക്ക് മേൽക്കൂരയൊന്നുമില്ല. അതിലേക്ക് പെയിൻ്റ് അടിച്ചിട്ട് നല്ല ചേലാക്കിയിട്ട് നോക്കി ഒരു വെറൈറ്റി പോലെ. വാ, സൂപ്പറാടാ. സ്ഥലം മൊത്തം സൂപ്പറാ. ഹോട്ടലിലുണ്ട് ഇവിടെ നല്ല ചേലുള്ള ഫുഡ് കോർട്ട്. നോക്കിയേ, കോട്ട് എക്സ്പോസ് റെസ്റ്റോറൻറ്റ്. നല്ല രസമാണ്. തമിഴ്നാട് ഭയങ്കര അല്ലേ? ഓ, KFC കഴിഞ്ഞാ? വാ, ഇവിടെ സമ്മതിക്കേണ്ടത് എന്താ അറിയോ? ഫുള്ള് നല്ല ചേല് ബൾബിനെ നോക്കുന്നത്. ഭയങ്കര ഒരു വേറൊരു ഇത് ഞാൻ ബൾബിനെല്ലാം നല്ല ചേല് നോക്കുന്നത്. ഒരു ഇല പോലും ഇല്ല. അങ്ങനെ കച്ചറ ക്ലീൻ ആക്കുന്ന ഇവർ ബൾബ്. ഇവിടെ എത്തുമ്പോ തന്നെ ഇതിന്റെ ഒരു ഇത് മാറി. വേറെ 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 മാറി പോയിടാ. നോക്ക്, മലയെല്ലാം ഇങ്ങനെ ആന കയറുന്ന പോലെ ഇല്ലടാ മല. നോക്കിയേ അല്ലേ? ഇതന്നെടാ ആന കയറാമല എന്നറിയുന്ന സ്ഥലം. നോക്കി, ആന കയറി ആനക്കട കട കടാ മല. മനസ്സിലാവുന്നത് മല എന്ത് നോക്കണ്ടേ? വാവ്, നൈസ്. നല്ല രസമുണ്ട്. പിന്നെ അങ്ങനെ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടാ പനയെല്ലാം നോക്കുക അല്ലേ? നോക്കിയ പയ്യോ ഗോമാതാവെല്ലാം ഉണ്ട് അതിൽ. നോക്കിയ മലകൾ തന്നെ എന്തോ രസം. പിന്നാടി പോയാലും ഞങ്ങൾ പിന്നാടി വരമാട്ടെ, പിന്നാടി പോയാലും ഞങ്ങൾ മുന്നാടി വരമാട്ടെ. നല്ല വ്യൂടാ ഇതരാ ഗായ്സ്. അപ്പോൾ തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ നമ്മൾ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ RTO ഓഫീസിലേക്ക് പോയിട്ടുണ്ട്. എന്ത് കഥ അറിയില്ല, പോയിട്ടുണ്ട്. നോക്കട്ടെ വന്നിട്ടായിട്ട് കഥ പറയാം. എന്തായിടാ, എന്ത് സംഭവം? എന്തായി? വണ്ടി വിട്ടാ? എന്ത് കാരണം? എന്ത് സംഭവം? എല്ലാം ക്ലിയർ അല്ല? പേപ്പറെല്ലാം ക്ലിയർ അല്ല. അപ്പൊ പിന്നെ എന്താ പറയുക? എന്ത് കിട്ടാനും വേണ്ടിട്ടല്ലേ? ആ പുറത്തേത്തെ വണ്ടി 2000 കൊടുത്ത് പൈസന്റെ വില മനസ്സിലായി.